മച്ചന്മാരെ രാവിലെ തന്നെ നമ്മുടെ ചൂണ്ടപ്പുലികൾ വേട്ടക്കായി ഇറങ്ങിയിരിക്കുകയാണ്. നിറയെ ചെറുമീനുകളും വരാലുകളൊക്കെ ഉള്ള ഒരു സ്പോട്ടാണിത്. ഫ്രോഗിൽ എന്ന പോലെ തന്നെ നല്ലതുപോലെ ബെയിറ്റിലും മീനടിച്ച് കയറുന്ന ഒരു സ്പോട്ടാണിത്. എന്തായാലും ഇന്ന് ബെയ്റ്റ് അല്ല, മറിച്ച് ഫ്രോഗ് തന്നെയാണ് നമ്മുടെ ചൂണ്ടക്കാരിവിടെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സ്പിന്നറുള്ള ചെറിയ ഫ്രോഗുകളില് വരാലിന്റെ അടി പെട്ടെന്ന് കിട്ടും. സ്പിന്നറിന്റെ ചലനം അവരെ പെട്ടെന്ന് ആകർഷിക്കും. അങ്ങനെ അവിടെ നിന്ന് ഒരു വരാല് കുടുങ്ങാനായിട്ട് അധികം താമസമൊന്നും വേണ്ടി വന്നില്ല. വരാലിനെ അടിച്ചു കയറ്റിയ ശേഷം നമ്മുടെ ചൂണ്ടപ്പുലികൾ പുതിയൊരു സ്പോട്ടിൽ എത്തിയിരിക്കുകയാണ്. ഈ സ്പോട്ടിൽ എത്തിയപ്പോ തന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും കണ്ണിൽപ്പെട്ട ഒരു ഐറ്റാണിത്. ഇത് ഇവിടെ നിറച്ച് പടർന്ന് കിടപ്പുണ്ട്. ഇത് എന്ത് കായെന്നറിയുന്നവർ ഒന്ന് കമന്റ് ചെയ്യണേ. ഇവിടെ 3 വലിയ തോടുകള് കൂടിച്ചേരുന്ന ഒരു ഏരിയ കൂടിയാണ്. അതുകൊണ്ട് തന്നെ നല്ല ചിമിട്ട സൈസുള്ള മീനുകളും ഉണ്ട് ഇവിടെ. അടിക്കുന്ന ഒരു മീൻ പോലും മിസ്സാവാതിരിക്കാൻ വേണ്ടി മനുചേട്ടൻ നീരാളിച്ചൂണ്ടയാണ് ഇവിടെ പ്രയോഗിക്കുന്നത്. ഫീഡറിന്റെ മുകളിലും താഴെയായിട്ട് ഇഷ്ടംപോലെ കുളത്തുകൾ ഉള്ളതുകൊണ്ട് തന്നെ ഒരൊറ്റ മീൻ പോലും മിസ്സാവത്തില്ല.